ഹായ് മച്ചാമാരെ, നമ്മൾ വന്നിരിക്കുന്നത് ഒരു മമ്മൂക്ക നയൻതാര ഒരു അപ്ഡേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വലിയ സാധ്യതയുള്ള ഒരു അപ്ഡേഷനാണത്. അത് എത്രത്തോളം അതിൽ സത്യസന്ധത ഉണ്ട് എന്ന് അറിയില്ല. ഇപ്പോൾ ഇതാ ചില ഫാൻസിന്നും അതുപോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ന്യൂസ് അനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. മമ്മൂട്ടിയും നയൻതാരയും ഒരു സിനിമ ഒന്നിക്കാൻ പോകുന്നു, അത്തരത്തിലുള്ള ന്യൂസുകളാണ് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡാവുന്നത്. അപ്പം മമ്മൂട്ടിയും നയൻതാരയും അവസാനമായിട്ട് ഒന്നിച്ച സിനിമയായിരുന്നു പുതിയ നിയമം. അതിനു മുന്നേ ഭാസ്കർ ദ റാസ്കൽ ചെയ്തു. ഭാസ്കർ ദ റാസ്കളും പുതിയ നിയമവും ചെറിയ വ്യത്യാസ ഗ്യാപ്പിലാണ് വന്നത്. ഏകദേശം ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പ് പറ്റേ ഉള്ളൂ ഈ ഒരു സിനിമക്ക് ഇടയിൽ. അപ്പോൾ തന്നെ നയൻതാരയും മമ്മൂട്ടിയും ആദ്യമായിട്ട് ഒന്നിച്ച സിനിമയായിരുന്നു എനിക്ക് തോന്നുന്നു തസ്കര വീരൻ. അതിനുശേഷം രാപ്പകൾ ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഇടയിൽ അതിനുശേഷം മറ്റേ 2020 എന്താ പറയുക, ഒരു പാട് സീനിൽ മാത്രം നയൻതാര ചെയ്തു. മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻ ഒന്നും ഇല്ലെങ്കിൽ കൂടെ തന്നെ ആ ഒരു സിനിമയുടെ ഭാഗമായി എന്ന് നമുക്ക് പറയാം. മമ്മൂക്കയും നയൻതാരയും തമ്മിൽ എന്തോ ഒരു കെമിസ്ട്രി ഉണ്ട്. മമ്മൂക്ക ചിത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ വിളിക്കുന്ന സമയത്ത് ഡേറ്റ് ഒന്നും നോക്കാതെ തന്നെ നയൻതാര ഓടി വന്ന് അഭിനയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് ഉദാഹരണം തന്നെയാണ് ഭാസ്കർ ദ റാസ്കളും അതുപോലെ തന്നെ പുതിയ നിയമവും. കാരണം രണ്ട് സിനിമയും എന്താ പറയുക, ചെറിയ ഗ്യാപ്പിൽ വലിയ രീതിയിൽ തെന്നിന്ത്യയിൽ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ട് വരച്ചിരിക്കുന്ന സമയമായിരുന്നു നയൻതാര ആ സമയത്ത്. അപ്പോഴൊക്കെ സിദ്ദിഖ ഭാസ്കർ ദ റാസ്കളുടെ ഡയറക്ടർ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്ന് മമ്മൂക്ക ചിത്രമാണ് ആയപ്പം പ്രത്യേക താല്പര്യം കാണിച്ചു. അതുപോലെ തന്നെ എ കെ സാജൻ ചെയ്ത പുതിയ നിയമത്തിലും അതേ ഒരു ഒരു ഇതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നയൻതാര പെട്ടെന്ന് മമ്മൂക്ക ചിത്രങ്ങളിലേക്ക് ഓടി വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പറഞ്ഞ് കേൾക്കുന്ന ഒരു അഭ്യൂഹമാണ് മമ്മൂക്കയും നയൻതാരയും പുതിയൊരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നു എന്നൊക്കെ. ഏത് സിനിമയാണ് അല്ലെങ്കിൽ ഏത് സംവിധായകനാണ് എന്നൊന്നും പറഞ്ഞ് വ്യക്തമാക്കിയിട്ടില്ല. കാരണം അണിയറയിൽ അങ്ങനെ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് ഒത്തിരി ഡിസ്കഷൻ നടക്കുന്നുണ്ട് എന്നാണ് പറയാൻ സാധിച്ചത്. ഞാനിങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ് ഒരു മമ്മൂക്ക നയൻതാര സിനിമ ഒരിക്കൽ കൂടെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ പുതിയ നിയമം റിലീസായിട്ട് ഏകദേശം 4-5 വർഷത്തോളമായി. അപ്പം എന്താ പറയുക, ഒരു ഗ്യാപ്പ് തന്നെ വന്നിട്ടുണ്ട് ഒരു മമ്മൂട്ടി നയൻതാര ചിത്രത്തിന്. അങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മളിഷ്ടപ്പെടുന്ന രണ്ടാൾക്കാർ ഒരേ സ്ക്രീനിൽ കാണുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഇങ്ങനെ ഡിസ്കഷൻ എന്താ ഒഫീഷ്യലായിട്ട് കൺഫേം ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നയൻതാര മമ്മൂക്ക അതൊരു വികാരം തന്നെയാണ് എനിക്ക്. പിന്നെ എന്താ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തും. ഓക്കെ, അപ്പോഴത്തെ വീഡിയോയിൽ കാണും വരെ. ബൈ ഫ്രണ്ട്സ്.